Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillahi rabbil alameen. Wal aqibatu lil muttaqeen. Wala udwana illa ala al-zalimeen. Wa usalli wa usallimu ala al-mab'uuthi rahmatan lil alameen. Nabiyyina Muhammadin wa ala alihi wa ashabihi ajma'in amma ba'd. Priyamulla sahodarangale suhurtukale. നമസ്കാരത്തിലെ പിഴവുകൾ എന്ന വിഷയമാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ നാലാമത്തെ ഭാഗമാണ് നമ്മൾ വിശദീകരിക്കുന്നത്. വുളൂഉമായി ബന്ധപ്പെട്ട ചില തെറ്റുകൾ, വുളൂഇൻ്റെ മേഖലയിൽ സംഭവിക്കുന്ന ചില പിഴവുകളെ സംബന്ധിച്ചൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിച്ചത്. അതിനോട് അനുബന്ധമായ ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, വുളൂഇൽ ഓരോ അവയവങ്ങളും തല ഒഴികെയുള്ള ബാക്കിയുള്ള അവയവങ്ങൾ കഴുകേണ്ടത് മാക്സിമം 3 തവണയാണ്. എന്നാൽ ചില ആളുകൾ 4 തവണ കഴുകാറുണ്ട്. ചിലപ്പോൾ ഭക്തി മൂത്തുകൊണ്ടും അതല്ലെങ്കിൽ കൂടുതൽ തവണ കഴുകുന്നത് നല്ലതാണ് എന്ന് വിചാരിച്ചും ഒക്കെ അങ്ങനെ ചെയ്യുന്ന പലരെയും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സംഗതിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. 1 തവണയാണ് ഉളൂഇൻ്റെ എല്ലാ അവയവങ്ങളും 1 തവണ കഴുകലാണ് നിർബന്ധമുള്ള കാര്യം. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഷറഹ് മുസ്ലിമിൽ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. വഖദ് അജ്മഅൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ മുഴുവനും ഏകോപിച്ചിരിക്കുന്നു. അലാ അന്നൽ വാജിബ ഫി ഗുസ്ലിൽ അഅലാഇ മറത്തൻ മറ, അതായത് വുളൂഇൻ്റെ അവയവങ്ങൾ 1 തവണ കഴുകൽ നിർബന്ധമാണ് എന്ന കാര്യത്തിൽ മുസ്ലിമീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമേയില്ല. എല്ലാവരും ഏകോപിച്ച കാര്യമാണ്. അപ്പോൾ 1 തവണയാണ് നിർബന്ധമുള്ളത്. എന്നാൽ 2 തവണയും 3 തവണയുമൊക്കെ നമുക്ക് കഴുകാം. 3 തവണ കഴുകലാണ് അതിൻ്റെ പൂർണ്ണത അല്ലേ. 1 തവണ കഴുകിയത് ഹദീസിൽ നമുക്ക് കാണാം. 2 തവണ കഴുകിയ ഹദീസുകൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവാചക വചനത്തിൽ കാണാം, തവല്ല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മറത്തൻ മറത്തൻ. ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തപ്പോൾ എല്ലാ അവയവങ്ങളും ഓരോ പ്രാവശ്യമാണ് കഴുകിയത്. ചില സഹോദരങ്ങൾക്കൊന്നും ഇതറിയില്ല. 3 തവണ തന്നെ കഴുകണം എന്ന് മനസ്സിലാക്കി വെച്ച ആളുകളുമുണ്ട്. അത് ശരിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ തവണ കഴുകി, 2 തവണ കഴുകി, 3 തവണ കഴുകി. ചില സന്ദർഭങ്ങളിൽ ചില അവയവങ്ങൾ 2 തവണ കഴുകി, വേറെ ചില അവയവങ്ങൾ 3 തവണ കഴുകി. അപ്പോൾ ഇതൊക്കെ നമ്മെ അറിയിക്കുന്നത് എന്താണ്? ഇതൊക്കെ ഈ മേഖലയിൽ നമുക്ക് നൽകപ്പെട്ട വിശാലതയാണ്. ഏത് രീതിയിലും നമുക്ക് കഴുകാം. ചില സമയത്ത് വെള്ളമില്ലാത്ത ക്ഷാമമുള്ള സന്ദർഭമാണെങ്കിൽ നമുക്ക് 1 പ്രാവശ്യം കഴുകിയാൽ മതി, അതല്ലെങ്കിൽ 2 പ്രാവശ്യം കഴുകിയാൽ മതി. ആവശ്യത്തിന് വെള്ളമുള്ള സന്ദർഭങ്ങളിൽ അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാൻ നമുക്ക് 3 പ്രാവശ്യം കഴുകാവുന്നതാണ്. എന്നാൽ 3-ൽ അധികം തവണ കഴുകുന്നതിനെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നിരുത്സാഹപ്പെടുത്തി. അത് നമ്മൾ ചെയ്യരുത്. അത് തെറ്റായ ഒരു കാര്യമാണ്, അതല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കപ്പെടാത്ത കാര്യമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയത്തിൽ വന്ന ഒരു പ്രവാചക വചനം മഹാന്മാരായ മുഹദ്ദിസുകൾ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം നസാഇ, അഹ്മദ് തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു പ്രവാചക വചനം. ജാ അഅറാബിയുൻ ഇലൻ നബീ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഒരു അഅറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നു. യസ്അലുഹു അനിൽ വുളൂഇ, വുളൂഇനെ സംബന്ധിച്ച് എങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ആ അറബിയായ മനുഷ്യൻ വന്നത്. എന്നിട്ട് ഫ അറ ഉൽ വുളൂ അ സലാസൻ സലാസൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അറബിക്ക് 3 തവണ വുളൂ ചെയ്തു, ഓരോ അവയവങ്ങളും 3 തവണ കഴുകി കാണിച്ചു കൊടുത്തു. സുമ്മ ഖാൽ, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഹാഖദ അൽ വുളൂ, ഇങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്. ഫമൻ സാദ അലാ ഹാദ, ഈ 3 തവണ ഞാൻ കാണിച്ചു തന്നല്ലോ, ഇതിനേക്കാൾ ആരെങ്കിലും അധികരിപ്പിക്കുകയാണെങ്കിൽ ഇനി പറയുന്ന വാചകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫഖദ് അസാ, അവൻ തെറ്റ് ചെയ്തിരിക്കുന്നു. വ തഅദ്ദ, അവൻ അതിരുവിട്ടിരിക്കുന്നു. വ ളലമ, അവൻ അതിക്രമം ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്.
അപ്പോൾ അതൊരു തെറ്റായ കാര്യമാണ് മൂന്നിലധികം തവണ കഴുകുക എന്നത്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ നമുക്ക് കൃത്യമായ നിലക്ക് വിശദീകരണം തന്നത് കാണാൻ കഴിയും. ഇപ്പോൾ മഹാനായ ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ശറഹ് മുസ്ലിം നേരത്തെ ഞാൻ ഉദ്ധരിച്ചല്ലോ, ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുകയാണ് അജ്മഉൽ ഉലമാഉ അല കറാഹത്തി സിയാദത്തി അല സലാത്ത്, മൂന്ന് തവണ കഴുകുന്നതിനേക്കാൾ അധികരിപ്പിക്കുന്നത് അത് കറാഹത്താണ് എന്ന കാര്യത്തിൽ മുഴുവൻ പണ്ഡിതന്മാരും ഏകോപിച്ചിരിക്കുന്നു, ഇജ്മാ ഉണ്ട്. വല യസീദു അലൈഹ എന്നിട്ട് ഇങ്ങനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയാണ് മൂന്നിലധികം വർദ്ധിപ്പിക്കാൻ പാടില്ല, മഹാഫത്തൻ മിനർത്തക്ക് മിനർത്തിക്കാബി ബിദഅത്തൻ ബിറാബിഅ, നാലാമത്തെ തവണ ചെയ്യുന്നത് അത് ബിദഅത്തായിത്തീരും എന്നതിനെ സംബന്ധിച്ച് നമ്മൾ പേടിക്കേണ്ടതുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ് വ ഇന്നമ തകൂനു റാബിഅതു ബിദഅത്തൻ വ മക്റൂഹത്തൻ ഇദാ തഅമ്മദ കൗനഹ റാബിഅ, നാലാമതൊരു പ്രാവശ്യവും കൂടെ കഴുകലുണ്ട് എന്ന നിലക്കാണ് കഴുകുന്നതെങ്കിൽ അത് ബിദഅത്താകുക തന്നെ ചെയ്യും എന്നും ഇമാം നവവി റഹിമഹുല്ല ശറഹ് മുസ്ലിമിൽ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ശറഹ് മുസ്ലിമിൽ മാത്രമല്ല, ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെയും അദ്ദേഹം പറയുകയാണ് ഇദാ സാദ അല സലാഫി, മൂന്നിലധികം അധികരിപ്പിച്ചാൽ ഫഖദിർതഖബൽ മക്റൂഹ, അയാളൊരു മക്റൂഹ് ചെയ്തു, അതുകൊണ്ട് തന്നെ വല യബുത്തുൽ വുദൂഅഹു, അദ്ദേഹത്തിൻ്റെ വുദൂഅ് അത് ബാത്തിലാകുന്നതൊന്നുമല്ല, എന്നാൽ അദ്ദേഹം ഒരു മക്റൂഹ് ചെയ്യും. ഹാദാ മദ്ഹബുന വ മദ്ഹബുൽ ഉലമാഇ കാഫ, ഇതാണ് നമ്മുടെ മദ്ഹബും അതേപോലെ തന്നെ സർവ ഉലമാഇൻ്റെയും മദ്ഹബ് ഈ വിഷയത്തിൽ ഇതാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ വേറെ ചില പണ്ഡിതന്മാർ വുദു ബാത്തിലായിത്തീരും നാല് തവണ കഴുകിയാൽ എന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. പക്ഷേ ഇമാം നവവി റഹിമഹുല്ല അതിനെ എതിർത്തിട്ടുണ്ട്, അത് ശരിയല്ല എന്ന്, ആ കാഴ്ചപ്പാട് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണെങ്കിലും മൂന്നിലധികം അധികരിപ്പിക്കുന്നത് ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമല്ല എന്ന് ഈ ഹദീസിൽ നിന്നും മഹാന്മാരായ ഈ പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അത് നമ്മൾ സൂക്ഷിക്കുക, അതാണ് സൂക്ഷ്മതയുടെ മേഖല എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കൽ. അപ്പോൾ ഇതാണ് ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഇൻഷാല്ലാ ഇനി മറ്റു പിഴവുകൾ ഏതൊക്കെയാണ് എന്ന് വരുന്ന ക്ലാസ്സുകളിലൂടെ നമുക്ക് ഓരോന്നോരോന്നായി വിശദീകരിക്കാവുന്നതാണ്. അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സുകൾ കേൾക്കാത്ത സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ മുമ്പത്തെ ക്ലാസ്സുകൾ കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ ഇബാദത്തുകളുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ പിഴവുകൾ സംഭവിക്കാതിരിക്കാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ കേൾക്കുക, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അല്ലാഹു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.